സ്പീക്കർഷിപ്പ് എന്ന് പറയുന്നത് കേരള നിയമസഭയിൽ ഒന്നേ ഉള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യയിലെ എല്ലാ നിയമസഭയിലും ഓരോ സ്പീക്കേഴ്സല്ലേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് ചെറുതായി പോകുന്നത്? അപ്പോൾ ആളുകളുടെ കാഴ്ചപ്പാട് പോലെയാണ്. ഒരെണ്ണം ചെറുതാണെന്ന് പറഞ്ഞ് നമ്മളങ്ങ് സ്ഥാപിക്കുകയാണ്. അതല്ല, ഞാനതുകൊണ്ട് അതിനുവേണ്ടി വാദിക്കുകയല്ല. ഞാൻ പറയുന്നത് അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്, കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള അധികാരങ്ങളുമാണ്. ഞാനതിനെക്കുറിച്ച് ഒന്നും കമൻറ്റ് ചെയ്യുന്നില്ല. കാരണം പാർട്ടി തീരുമാനം എന്നെ അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ തീരുമാനം അംഗീകരിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ ഇതിനകത്ത് ഞാൻ ഒന്നിനും എതിരില്ല, ഒന്നിനും ശക്തിയായി വാദിക്കുന്ന ആളുമല്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ആ കാര്യം പിന്നീട് വരട്ടെ. മാത്രമല്ല, പൊളിറ്റിക്കൽ കോൺട്രവേഴ്സിയുള്ള കാര്യങ്ങളിൽ കൊണ്ടുവന്ന് എത്തിക്കാനാണ് എന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിനകത്ത് ഈ സുപ്രഭാതത്തിൽ അങ്ങനെ ഒരു കോൺട്രവേഴ്സിയിലോട്ട് ഞാൻ പോകാനില്ല.